Welcome to Blessing Today Morning Glory. ഇത് 201-ാമത്തെ എപ്പിസോഡാണ്. ഇന്നലെ നമ്മൾ ഭയങ്കര സെലിബ്രേഷനൊക്കെ ആയിരുന്നു. Hallelujah. I'm so overwhelmed. കർത്താവ് നമ്മെ നടത്തുന്ന വിധങ്ങൾ, വഴികൾ എത്ര വളരെ അനുഗ്രഹിക്കപ്പെട്ടതാണ്, വിശാലമാണ്. ഇന്നലെ നമ്മൾ സമയം കുറവായിരുന്നു, സെലിബ്രേഷനിലുണ്ട്. എങ്കിലും യേശു കർത്താവിൻ്റെ വലിയൊരു ഓഫർ, ആസ്ക്, സീക്ക്, നോക്ക്, ചോദിച്ചോ, അന്വേഷിച്ചോ, മുട്ടിക്കോ, നിങ്ങൾക്ക് കിട്ടും, തുറക്കപ്പെടും, ഇതൊക്കെ കർത്താവ് ഓഫറുകളായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ നമ്മൾ ഇന്ന് കുറച്ചുകൂടി ഡീറ്റെയിൽഡായിട്ട് ചിന്തിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് മുഴുവൻ കാണുക, ഇടയ്ക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്യരുത്. ഏറ്റവും അവസാനം ഒരു ലോഗോ വന്ന് തുളയും, അതുവരെ കാണുക. നമുക്ക് ഈ സമയത്ത് സ്പോൺസേഴ്സിന് വേണ്ടി ആദ്യമേ തന്നെ പ്രാർത്ഥിക്കാം, പറയാമോ? യെസ്, ഇന്ന് മസ്കറ്റിൽ നിന്നാണ് ആദ്യത്തെ സ്പോൺസർ. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിച്ചിട്ടില്ല. ഓക്കെ. പക്ഷെ ഒക്ടോബർ കഴിഞ്ഞ മാസം 19-ാം തീയതി അവരുടെ വിവാഹ വാർഷികമായിരുന്നു. വെഡിങ് ആനിവേഴ്സറി ആണ്. ഓ, ബിലേറ്റഡ് ആനിവേഴ്സറി വിഷസ്. കർത്താവേ, ഇതുവരെ ദൈവം സമൃദ്ധിയായി നടത്തിയതിൻ്റെ ലഭിച്ച നന്മകൾക്കുള്ള നന്ദി സൂചകമായിട്ടാണ് സമർപ്പിച്ചിരിക്കുന്നത്. സഹോദരൻ ആനന്ദിന്റെ വിവാഹം ദൈവഹിത പ്രകാരം എത്രയും പെട്ടെന്ന് നടക്കുവാൻ അങ്ങ് കൃപ ചെയ്യണമേന്ന് ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അടുത്ത് നമ്മുടെ സ്പോൺസർ കാക്കാമുലയിൽ നിന്ന്, ഈ സ്ഥലം പലവട്ടവും കേട്ടിട്ടുണ്ട്, സ്പോൺസേഴ്സ് ഇങ്ങനെ അത് വീണ്ടും വീണ്ടും ചെയ്യുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഷൈജ ജോണാണ് ഇന്നത്തെ നമ്മുടെ സ്പോൺസർ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ്, വിവാഹം അനുഗ്രഹിക്കപ്പെടുവാൻ അതിനുള്ള സാമ്പത്തിക വഴികൾ യേശുവിൻ്റെ നാമത്തിൽ തുറക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവ്. സഹോദരിയുടെ മകൾ ആദിയുടെ ശ്വാസം മുട്ടൽ പൂർണ്ണമായും സൗഖ്യമാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവ്. അപ്പോൾ തന്നെ മൂന്നാമത്തെ വ്യക്തി ഭോപ്പാലിൽ നിന്നാണ്, സാബു വർഗീസ് ആണ് ഇന്ന് നമ്മുടെ മൂന്നാമത്തെ സ്പോൺസർ. പ്രാർത്ഥിക്കാം കർത്താവെ, ഇന്റീരിയർ ഫർണിച്ചർ അതാ ബിസിനസ്സിൽ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ പുരോഗതി ഉണ്ടാകട്ടെ, പുരോഗതി ഉണ്ടാകട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ. അതുപോലെ കുടുംബജീവിതത്തെ ദൈവിക നന്മകളും അനുഗ്രഹങ്ങളും എല്ലാം അധികമായി അങ്ങ് കൊടുത്ത് മാനിക്കണമേ, ഉയർത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. താങ്ക് യു ഓൾ സ്പോൺസേഴ്സ്. അടുത്ത ദിവസങ്ങൾ നിങ്ങൾക്കും ഇതിൽ പങ്കുചേരാം. സ്ക്രീനിലെ അക്കൗണ്ട് നമ്പറുകളൊക്കെ കാണിക്കുന്നുണ്ട്. അത് ദയവായി നിങ്ങൾ എഴുതി വെക്കുക, കുറിച്ചു വെക്കുക. കൂടാതെ ബ്ലെസ്സിങ് പാർട്ട്ണർഷിപ്പ് പ്രോഗ്രാമിൽ നിങ്ങൾക്ക് പങ്കുകാരാകാം. കർത്താവ് ഇതിലൂടെ എല്ലാം ഈ ശുശ്രൂഷ ലോകത്തിൻ്റെ അറ്റത്തോളം കൊണ്ടുപോകാൻ ഇടയാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ ഒരു കാര്യം പറയാനായിട്ട് വിട്ടുപോയത്, കഴിഞ്ഞ ഇത് തുടങ്ങി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ വളരെ അഭിക്ഷിക്തനായ ഒരു ദേവദാസൻ വന്നിട്ട് പറഞ്ഞ ക്ഷമ സിസ്റ്റർക്ക് ഓർമ്മ ഉണ്ടായിരിക്കും, ഈ മോർണിംഗ് ഗ്ലോറി തുടങ്ങി വരുന്നേ ഉള്ളൂ, ഒരു കാലത്ത് സീരിയലുകൾക്ക് വേണ്ടി, അത് വരാൻ വേണ്ടി ആളുകൾ ഇങ്ങനെ കാത്തിരിക്കുന്നത് പോലെ ദൈവവചനത്തിന് വേണ്ടി ജനം കാത്തിരിക്കുന്ന സമയം വരുന്നു. ആ നാളുകളിലേക്കാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ എപ്പിസോഡുകൾ, നമ്മുടെ ഈ പ്രോഗ്രാമുകൾ, അത് വരാൻ വേണ്ടി ജനം ദാഹിച്ച് കാത്തിരിക്കുന്നത് പോലെ പരിശുദ്ധാത്മാവ് ജനങ്ങളുടെ അകത്ത് ലൗകികമായ കാര്യങ്ങളെക്കാൾ, എൻ്റർടൈൻമെൻസിനേക്കാൾ ആത്മീയമായ കാര്യങ്ങൾ, ദൈവവചനത്തിൻ്റെ കാര്യങ്ങൾ, സ്വർഗീയമായ കാര്യങ്ങൾക്ക് വേണ്ടി ദാഹിക്കുന്ന ഒരു കാലത്തിലേക്ക് കൃപയാൽ കർത്താവ് നമ്മളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു എപ്പിസോഡ് പോലും മിസ്സാകരുത്. മാത്രമല്ല, ഇത് അനേകർക്ക് അയച്ചു കൊടുക്കുക. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ഇതുവരെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചെയ്യുക, ഫേസ്ബുക്കിൽ ലൈക്ക് ചെയ്തിട്ടില്ലാത്തവർ ലൈക്ക് ചെയ്യുക. അങ്ങനെ ഈ വചനം അനേകരിലേക്ക് എത്തിക്കാൻ, മില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് പീപ്പിളിലേക്ക് എത്തിക്കാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. നമുക്ക് ചേർന്ന് ദൈവത്തെ പാടി സ്തുതിക്കാം. Omega
ചോദ്യം ഇതാണ്, ശിഷ്യന്മാരുടെ ഗ്രാജുവേഷൻ സെറമണി എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒന്ന് നടന്നത് എവിടെ വെച്ചാണ്? എ ഒലിവ് മലയിൽ, ബി ഗലീല കടലിനരികെ, സി മാളികമുറിയിൽ. വേർ ഡിഡ് ദ ഈവൻറ്റ് ദാറ്റ് ക്യാൻ ബി ഐഡൻറ്റിഫൈ ആസ് ദ ഗ്രാജുവേഷൻ സെറമണി ഓഫ് ദ ഡിസൈപ്പിൾസ് ടേക്ക് പ്ലേസ്? ഓപ്ഷൻ എ ഓൺ ദ മൗണ്ട് ഓഫ് ഒലിവ്സ്, ഓപ്ഷൻ ബി ബൈ ദ സീ ഓഫ് ടൈബീരിയസ്, ഓപ്ഷൻ സി ഇൻ ദി അപ്പർ റൂം. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾക്കറിയാമെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് എസ് എം എസ് ചെയ്യുക. എസ് എം എസ് ചെയ്യേണ്ട ഫോർമാറ്റ് ഞങ്ങളവിടെ നൽകിയിട്ടുണ്ട്. ആ ഫോർമാറ്റിൽ ദയവായി ഇപ്പോൾ തന്നെ എസ് എം എസ് ചെയ്യുക. ഇന്ന് വൈകിട്ട് 5 മണിക്കുള്ളിൽ ചോദ്യത്തിൻ്റെ ഉത്തരം ഞങ്ങൾക്ക് ലഭിക്കേണ്ടതാണ്. അപ്പോൾ തന്നെ ദ ആസിഡ് ടെസ്റ്റ് ഫോർ മിനിസ്ട്രി എന്ന് പറയുന്ന ഭാഗത്ത് നിന്നിട്ടാണ് ഈ ചോദ്യം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിലെ ഈ ദിവസത്തെ വിജയി ആരാണ് എന്നറിയണ്ടേ? ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ, മേരിക്കുട്ടി എൽ ദോസ് ഫ്രം ഇടപ്പള്ളി. കൺഗ്രാജുലേഷൻസ് സിസ്റ്റർ. നമ്മുടെ ബൈബിൾ ആൻഡ് യു ഈ രീതിയിലുള്ളത് ഈ ആഴ്ചയോടുകൂടി തീരുകയാണ് അല്ലേ? എന്തായാലും ഒരു പുതിയ സീസൺ, പുതിയ രീതിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഇതുവരെ ചോദിച്ച ചോദ്യങ്ങളെല്ലാം എനിക്ക് തോന്നുന്നു ഗോസ്പൽ ഓഫ് ജോൺ, യോഹന്നാൻ്റെ സുവിശേഷത്തിനുള്ള ക്ലാസ്സുകളിൽ നിന്നായിരുന്നു. ഞാൻ വളരെയധികം എൻജോയ് ചെയ്ത ക്ലാസ്സുകളായിരുന്നു അത്. നിങ്ങൾക്കും അത് അനുഗ്രഹമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ദൈവവചന ആഴത്തിൽ പഠിക്കാൻ ഈ ദിവസങ്ങളിൽ തുടർന്നും കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഇന്നലെ നമ്മൾ യേശു കർത്താവിൻ്റെ ഒരു ഓഫർ നമ്മൾ വായിച്ചു, മത്തായി 7:7. അതൊന്നുകൂടി ഒന്ന് നമുക്ക് വായിച്ചാലോ? Matthew 7:7-8 കൂടെ വായിക്കാം. ആസ്ക്, ഇറ്റ് വിൽ ബി ഗിവൻ ടു യു. Seek and you will find. Knock and it will be opened to you. For everyone who asks receives, and he who seeks finds, and to him who knocks it will be opened. Aa bhagathe yajippinu kittuvanu yajikkina evanum labikkunu anveshikkunavan kandathunu muttunavane thurakkum aadithe 7th vachanam yajippin ennal ningalkku kittum anveshippin ennal ningal kandathum muttuvin ennal ningalkku thurakkum indalle njan ee pusthakam എടുത്ത് കാണിച്ചു തന്നിരുന്നു. ആസ്ക് ആൻഡ് റിസീവ്, ചോദിച്ച് വാങ്ങുക. ഈ മലയാളം കയ്യിലൊന്ന് പിടിച്ചു. ഇതിലെ ചില കാര്യങ്ങൾ എല്ലാം പറയാൻ നമുക്ക് സമയമില്ലെങ്കിലും ചില കാര്യങ്ങൾ നമുക്കൊന്ന് പെട്ടെന്ന് നോക്കാം. 3 കാര്യങ്ങളാണ് കർത്താവ് അവിടെ പറയുന്നത്. യാചിപ്പിൻ എന്ന് മലയാളത്തിൽ കാണുന്നു, ചോദിപ്പിൻ, പിന്നെന്താണ് അന്വേഷിപ്പിൻ, അടുത്തത് പറയുന്നത് മുട്ടുവിൻ. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ചോദിപ്പിൻ, അന്വേഷിപ്പിൻ, മുട്ടുവിൻ. ഈ 3 കാര്യങ്ങളാണ് കർത്താവ് പറയുന്നത്. അതിൽ ഇംഗ്ലീഷിലാണെങ്കിൽ വളരെ കറക്റ്റായിട്ടൊരു അക്രോണിം നമുക്ക് ലഭിക്കുന്നുണ്ട്, ASK, ആസ്ക്, സീക്ക്, നോക്ക്. ആദ്യത്തെടുത്താൽ ചോദിക്കുക, ആസ്ക്. നമ്മളവിടെ നോക്കിയാൽ മനസ്സിലാകും ചോദിക്കുമ്പോൾ നമ്മൾ എങ്ങനെ ചോദിക്കണം. ധൈര്യത്തോടെ ചോദിക്കാം. കാരണം എന്താ, ഇങ്ങോട്ട് തന്നിരിക്കുന്ന ഒരു ഓഫറാണ് ആസ്ക്. അതുപോലെ എന്താണ് ചോദിക്കേണ്ടത്? എനിത്തിങ് ദാറ്റ് യു വാണ്ട് ഇൻ ലൈഫ്.
ജീവിതത്തിൽ എന്താണ് ആവശ്യമുള്ളത് അത്, അല്ലെങ്കിൽ ജീവിതത്തിൽ എന്താണോ നന്മയായി ഭവിക്കാവുന്നത് എല്ലാ കാര്യങ്ങളും ചോദിച്ചാൽ കർത്താവ് തരാറില്ല. കാരണം എന്താ, നമ്മളോട് സ്നേഹമുള്ളതുകൊണ്ട്. പലപ്പോഴും കുട്ടികൾ അവരുടെ അറിവില്ലായ്മയിൽ പല കാര്യങ്ങളും ചോദിക്കും. നമുക്ക് തന്നെ അറിയാം, കൊച്ചുകുട്ടികൾ എനിക്ക് അത് ഇതാ. പക്ഷേ അതിൻ്റെ അകത്തിരിക്കുന്നത് ഒരു പക്ഷേ ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് ആ കുഞ്ഞിന് തന്നെ അപകടം വരുത്താവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കൊടുക്കാറില്ല, നിഷേധിക്കും. അത് വേണ്ട മോനെ, അത് വേണ്ട, ഇത് പിടിച്ചു. ചോയ്സ് നമ്മളെടുത്ത് കൊടുക്കും. കുട്ടികൾക്ക് ആ പ്രായത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിയുന്നതെല്ലാം നമ്മളെടുത്ത് കൊടുക്കും. പക്ഷേ ആ കുഞ്ഞിൻ്റെ പ്രായത്തിനപ്പുറത്തേക്കുള്ളതൊന്നും നമ്മൾ കൊടുക്കാറില്ല. അതിന് പകരം നമ്മളതിനെ നിഷേധിക്കും. നമ്മുടെ സ്വർഗത്തിലെ പിതാവ് അതുപോലെ തന്നെ പല കാര്യങ്ങളും നിഷേധിച്ചാൽ അതിൻ്റെ അർത്ഥം എന്നേക്കുമായുള്ള നിഷേധമാണെന്നല്ല, ഒരുപക്ഷേ അതിൻ്റെ പക്വതയിലേക്ക് പ്രാപ്തിയിലേക്ക് വരുമ്പോൾ കർത്താവ് നമുക്ക് തന്നു വയ്ക്കും. അപ്പോൾ ആവശ്യമുള്ളതെല്ലാം നമുക്ക് ചോദിക്കാം. എനിക്ക് നമ്മുടെ ഈ പുസ്തകത്തിൽ നമ്മളൊരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അത് എറണാകുളത്തുള്ള നമ്മുടെ ബ്ലെസ്സിങ് ടുഡേ ഇൻ്റർനാഷണൽ ചർച്ചിൻ്റെ വിസിറ്റേഴ്സ് ലോഞ്ചിൽ വന്നാൽ അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള ഒരു പ്രത്യേക ഒരു പിക്ചറിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനൊരു പിക്ചറിൻ്റെ ഫോട്ടോ പിക്ചർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെ എഴുതിയിരിക്കുന്നത് വാട്ട് യു വാണ്ട് മീ ടു ഡു ഫോർ യു, Mark 10:51. മർക്കോസിൻ്റെ സുവിശേഷം 10:51 51-ാമത്തെ വചനത്തിൽ യേശു കർത്താവ് ഒരു കുരുടനോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്. എന്താണത്? ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം. ഇങ്ങോട്ട് കർത്താവ് ചോദിക്കുക, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം. ആ മനുഷ്യൻ പറഞ്ഞു, എനിക്ക് കാഴ്ച വേണം. അപ്പോൾ അങ്ങോട്ടൊരു ചോദ്യം, എനിക്ക് കാഴ്ച വേണം. കർത്താവ് ആദ്യം ഇങ്ങോട്ട് ചോദിക്കുക, എന്താണ് നിൻ്റെ ആവശ്യം? ആ ആവശ്യം നമ്മൾ അങ്ങോട്ട് പറയുകയാണ്. അപ്പോൾ യേശു ഈ ഭൂമിയിലായിരുന്ന സമയത്ത് നമുക്ക് ഒരാളെ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? അയാളുടെ സംസാരം, അയാളുടെ പ്രവൃത്തികൾ, ഇതെല്ലാം നോക്കിയാൽ ആ വ്യക്തിത്വത്തെ നമുക്ക് മനസ്സിലാക്കാം. യേശു ഭൂമിയിൽ ചരിത്ര പുരുഷനായിരുന്ന സമയത്ത് തൻ്റെ അടുക്കൽ പലരും വന്ന് അപ്രോച്ച് ചെയ്തു, പല കാര്യങ്ങൾക്ക് വേണ്ടി ചോദിച്ചു. മോളുടെ ഭൂതോപദ്രവം മാറുവാൻ വേണ്ടി ഒരു സ്ത്രീ വന്നത് ഓർമ്മയുണ്ടോ? മോൾക്ക് ഡിമോണിക് പൊസഷനാണ്, ഇടയ്ക്കിടയ്ക്ക് പൈശാചിക ശക്തി വന്നിട്ട്. ഓ മൈ ജീസസ്. ഞാനിത് പറയുമ്പോൾ ചില കുട്ടികൾക്ക്, ദിസ് ഈസ് വെരി ക്ലിയർ, ചില കുട്ടികൾക്ക് ഇതുപോലെ തന്നെ പിശാച് വന്ന് ബാധിച്ചിട്ട് ഭയങ്കരമായി വയലൻ്റ് ആകുകയും ടി വി തല്ലി പൊട്ടിക്കുകയോ വീട്ടിലെ സാധനങ്ങളൊക്കെ എറിയുകയോ കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത രീതിയിൽ ചില വീടുകളിലുള്ള ചില സംഭവങ്ങളുണ്ട്. ഇന്നതിനെ കർത്താവ് നിർത്തൽ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. അത് കുട്ടികൾ തന്നെ ആണോന്നില്ല, പൈശാചിക ശക്തിയിലെ ഉപദ്രവത്തിൽ ചിലപ്പോൾ ചില അമ്മമാരാകാം, അവർക്ക് മാനസിക നില തന്നെ തെറ്റി ചിലതൊക്കെ കാണിച്ച് വയലൻ്റ് ആകുന്നു, ആളുകൾക്കതിനെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ള ചിലരെ കർത്താവ് ഇന്ന് വിടുവിക്കുന്നതായി എൻ്റെ ഉള്ളിൽ എനിക്ക് ബോധ്യം കിട്ടുന്നുണ്ട്. ഇന്ന് നിങ്ങൾ അങ്ങനെ വിശ്വസിച്ചേക്കണം. ഹല്ലേലൂയ. സമനില തെറ്റിക്കുന്ന അവസ്ഥകൾ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. മൈസൂരിൽ എവിടെയോ ചെല്ലുമ്പോഴേക്കും ഒരു അനേക വർഷങ്ങൾ ഒരു മുറിക്കകത്ത് അടച്ചിട്ടിരുന്നൊരു യുവാവിനെ അന്ന് കർത്ത ഈ ബ്ലെസ്സിങ് ടുഡേ നടക്കുന്ന സമയത്ത് സ്വതന്ത്രമായിട്ട് അമ്മയും ഈ മോനും ആ മോൻ്റെ സിസ്റ്ററും കൂടെ വന്ന് സാക്ഷ്യം പറഞ്ഞു. പുറത്തിറക്ക വീട് ഒരു മുറിയിൽ നിന്നും പുറത്തിറക്കാതിരുന്ന യുവാവിനെയാണ് അവൻ്റെ മേലുണ്ടായിരുന്ന പൈശാചി ശക്തികൾ വിട്ടു മാറി സമനില തിരിച്ചു വന്ന് ഒരു സ്റ്റേജിൽ വന്ന് സാക്ഷ്യം പറയുന്നു. ഇതുപോലെ ദൈവം ഗദരദേശത്തെ ഭൂതഗ്രസ്തനെ കർത്താവ് സൗഖ്യമാക്കിയപ്പോൾ അവൻ സുബോധമുള്ളവനായി എൻ്റെ വീട്ടിലേക്ക് മടങ്ങി. ഡെക്കാപോലീസ് എന്ന് പറയുന്ന 10 പട്ടണങ്ങളിൽ ചെന്നവൻ സാക്ഷ്യം പറയും. അപ്പോൾ അതുപോലുള്ള അത്ഭുതങ്ങൾ അതിഭയങ്കരമായി ഈ നാളുകളിൽ നടക്കുകയാണ്. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും നിങ്ങൾ വീട്ടിലേക്ക് വന്നാൽ ഇഷ്ടമാണോ? ഇഷ്ടമല്ലേ? ഹലോ. ഞങ്ങൾ രണ്ടുപേരും നിങ്ങൾക്ക് വീട്ടിലേക്ക് വരികയാണെങ്കിൽ ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. എന്നാൽ പകരം യേശു വരുവാണെങ്കിൽ, ഞാൻ പണ്ടൊരു പ്രസംഗം പ്രസംഗിച്ചിട്ടുണ്ട്, ജീസസിൻ്റെ ഹൗസ് വിസിറ്റ്, യേശു കർത്താവിൻ്റെ ഭവന സന്ദർശനത്തെക്കുറിച്ച്. പണ്ട് ഏതൊക്കെ വീട്ടിൽ ചെന്നപ്പോൾ, ഒരു വീട്ടിൽ ചെന്നപ്പോൾ പത്രോസിൻ്റെ അമ്മാവ് പനി പിടിച്ച് വിറച്ച് കിടക്കുക, കമ്പിളി പുതപ്പൊക്കെ. യേശു എന്ത് ചെയ്ത്? കുനിഞ്ഞിട്ട് പനിയെ ശാസിച്ചു. അവളെയല്ല ശാസിച്ചത്, പനിയെ ശാസിച്ചു.
എനിക്കാണ് ഈ പനിയെ അത് എനിക്ക് ഒരു ഒരു പ്രിൻസിപ്പിളാണെന്ന് തോന്നുന്നു. പനി വന്നാൽ ശാസിച്ചാൽ മതി പോകുള്ളൂ. പനി വന്നാൽ എന്താ ചെയ്യേണ്ടത്? ട്രീറ്റ്മെൻറ്റ്, ശാസിക്കുക. യേശുവിൻ്റെ നാമത്തിൽ പനി വിട്ടുപോ എന്ന് പറഞ്ഞാൽ കൊറോണ പനി തുടങ്ങിയുള്ള സകല പനിയും വിട്ടുപോകും. വിശ്വാസമുണ്ടെങ്കിൽ യേശു യേശു കുനിഞ്ഞ് ശാസിച്ചു. അവൾ എഴുന്നേറ്റ് ഈ ഗസ്റ്റിനൊക്കെ കാപ്പിയൊക്കെ ഇട്ട് കൊടുത്തു. അവൾ എഴുന്നേറ്റ് അവർ പരിചരിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പം തന്നെ അടുക്കള കയറി കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു. അപ്പോൾ പറയാൻ കാര്യം, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരയണം എന്ന് ചോദിക്കും. യേശുവിൻ്റെ അടുക്കൽ പലരും പല ആവശ്യങ്ങളുമായി വന്നു. കണ്ണിന് കാഴ്ച വേണം. ഈ ഒരു സ്ത്രീ വന്നിട്ട് ഭൂതോപദ്രവത്തിൽ നിന്ന് മോളെ വിടുവിക്കാൻ പറഞ്ഞു. ഉടനെ യേശു ആദ്യം പ്രതികരിച്ചത് എങ്ങനെയാണ്? ഞാൻ ഇസ്രായേലിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കലേക്കാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത് എന്ന് വെച്ചാൽ, ജാതികളിലേക്കല്ല, ഇസ്രായേലിൽ ഒതുങ്ങി നിൽക്കുന്നതാണ് ഇപ്പോഴത്തെ എൻ്റെ ശുശ്രൂഷ. ശാസ്ത്രി വിടില്ല. മാത്രമല്ല അവൾ പറഞ്ഞു, മാത്രമല്ല ഈ യേശു പറയുകയാണ്, മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കുട്ടികൾക്ക് കൊടുക്കുന്നത് ശരിയാണോ എന്ന് അവരെ ചോദിച്ചു. ശാസ്ത്രി പറഞ്ഞു, യജമാനെ അല്ല, ഈ ഭക്ഷണമേശയിൽ നിന്ന് വീഴുന്ന ശകലങ്ങൾ, അപ്പം നുറുക്കുകളെങ്കിലും ഈ പട്ടികൾക്ക് കിട്ടുന്ന, നായ്ക്കൾക്ക് കിട്ടുന്നുണ്ടല്ലോ, അത് കിട്ടിയാൽ മതി, നായ്ക്കുട്ടികൾക്ക് അത് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അത് യേശുവിനെ ഭയങ്കരമായി ഇമ്പ്രസ് ചെയ്തു, അവളെ സൗഖ്യമാക്കി. എൻ്റെ അർത്ഥം, ആര് ജാതിയോ മതമോ ഒന്നും യേശുവിന് പ്രശ്നമല്ല. പറഞ്ഞേ, ചോദിപ്പിൻ എന്നാൽ നിങ്ങൾക്ക്. ഈ ഒരു പ്രാവശ്യം ചോദിച്ചിട്ട് പൊക്കളയല്ലേ ചെയ്യേണ്ടത്? കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ മടുത്തു പോകാതെ അല്ലേ, ആ ഒരു വിധവയായ സ്ത്രീ ചെയ്തതുപോലെ മടുത്തു പോകാതെ. ഒരു പ്രാവശ്യം ചോദിച്ച് കിട്ടിയില്ല, രണ്ട് പ്രാവശ്യം ചോദിച്ച് കിട്ടിയില്ല. അപ്പം ബ്രദറെ, ഡൈം ബ്രദറെ, എത്ര പ്രാവശ്യം ഞാൻ ചോദിക്കണം? ഉത്തരം പറയട്ടെ, കിട്ടുന്നത് വരെ. പറഞ്ഞേ, കിട്ടുന്നത് വരെ ചോദിക്കണം. ദൈവഹിതമുള്ളതാണെങ്കിൽ, അതാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, ദൈവഹിതമുള്ളതാണ്. കിട്ടുന്നത് വരെ ചോദിക്കുക, കിട്ടിയിരിക്കും, അതുകൊണ്ടേ പോകും. അപ്പം ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ ഈ പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്നത് മുഴുവൻ ആസ്ക് എന്നതിനെക്കുറിച്ച്, ചോദിക്കുന്നതിനെക്കുറിച്ച് സവിസ്തരം ഒത്തിരി കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ സീക്ക് അല്ലെങ്കിൽ അന്വേഷിക്കുക. എല്ലാവരും പറഞ്ഞ് അന്വേഷിക്കുക. അന്വേഷിക്കുമ്പോൾ ചിലർക്ക് എന്തെങ്കിലുമൊക്കെ അന്വേഷിച്ചു പോവും, അയാളുടെ മുമ്പിൽ അത് കിടന്നാൽ പോലും അത് കാണില്ല. കാരണം അന്വേഷണത്തിന് അത്രയേ ജാഗ്രതയുള്ളൂ. പക്ഷേ അവിടെ വചനത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ജാഗ്രതയോടുകൂടി അന്വേഷിക്കുക എന്ന് വെച്ചാൽ, സീക്ക് ഡിലിജൻ്റലി, വളരെ ജാഗ്രതയോട്, കിട്ടുന്നത് വരെ നോക്കണം. നമ്മൾ ബൈബിളിലൊരു സ്ത്രീ ഒരു നാണയം കാണാതെ പോയ സമയത്ത് അന്വേഷിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ സ്ത്രീ എങ്ങനെയാണ്? ഇവിടെയും കാണാനില്ല. ചില ആളുകളുണ്ട്, മോനെ അതിങ്ങ എടുത്തുകൊണ്ട് വന്നേ, മോളെ അതിങ്ങ എടുത്തേ, ഏ അമ്മ ഇവിടെയും കാണാനില്ല, നോക്കിയിട്ട് പോലുമില്ല, അവിടെ ഒന്നും പോയിട്ട് പോലുമില്ല, താല്പര്യമില്ല അന്വേഷിക്കുന്നത്, ഇവിടെയും കാണാനില്ല എന്ന് വെച്ചാൽ വേണമെങ്കിൽ അമ്മ തന്നെ വന്നെടുക്കാൻ. എൻ്റെ അർത്ഥം, ഈ സ്ത്രീ അല്ല അതല്ല ചെയ്തത്. ഈ സ്ത്രീ ചെയ്തത് വിളക്ക് കത്തിച്ച് അടിച്ചു വാരി, ചൂല് കൊണ്ടുവന്ന് ഒരുപക്ഷെ കട്ടിലിൻ്റെ താഴെ ആ പെട്ടി ഉണ്ടെങ്കിൽ ആ പെട്ടി ഒന്ന് എടുത്ത് നോക്കി, അവിടെ ഒരു പൂപ്പാത്രം ഇരിപ്പുണ്ട്, അതും എടുത്ത് നോക്കി, എല്ലാം എടുത്ത് അരിച്ച് പെറുക്കി നോക്കിയപ്പോൾ നാണയം കിട്ടി. അതിൻ്റെ പേരാണ് സീക്കിംഗ് ഡിലിജൻ്റലി. വളരെ ശ്രദ്ധാപൂർവം അന്വേഷിച്ചാൽ കിട്ടും. അതിൽ ഇനി പറയുന്ന ശ്രദ്ധിക്കണം, ഏറ്റവും കൂടുതൽ നന്നായി അന്വേഷിക്കേണ്ടത് എന്താണ്? ദൈവമുഖം. യെശയ്യാവിൻ്റെ പ്രവചന പുസ്തകം 29:11 മുതൽ താഴേക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ 13 തോന്നി എവിടെ എത്തുമ്പോഴേക്കും പറയുകയാണ്, നിങ്ങൾ എന്നെ അന്വേഷിക്കും, എന്നാൽ പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും. അപ്പോൾ ദൈവത്തെ അന്വേഷിക്കുന്ന ഒത്തിരി പേരുണ്ട്, പക്ഷേ പറ്റുവാണെങ്കിൽ കാണാം എന്ന രീതിയിലാണ്. പക്ഷെ ചിലരുണ്ട്, എൻ്റെ ദൈവത്തെ ഞാൻ കണ്ടേ അടങ്ങും. അങ്ങനെ അന്വേഷിക്കുന്നവർ കണ്ടെത്തിയിരിക്കും, ദൈവത്തെ കണ്ടെത്തിയിരിക്കും. ദൈവത്തെ കാണാവുന്നതുപോലെ, കണ്ടെത്താവുന്നതുപോലെ അന്വേഷിക്കും. ഇതുപോലെ ജീവിതത്തിൽ പല കാര്യങ്ങളുമുണ്ട്, അതും എന്ത് ചെയ്യേണ്ടത് ആവശ്യമുണ്ട്, കണ്ടെത്താവുന്നതുപോലെ അന്വേഷിക്കണം. ഇപ്പം ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരാൾ വെറുതെ അങ്ങ് പ്രാർത്ഥിച്ചാൽ പോരാ, ചിലപ്പോൾ എന്ത് ചെയ്യണം, ആ ജോലി തേടി പുറപ്പെടേണ്ടി വരും. എല്ലായിടങ്ങളിലും ഒക്കെ ആപ്ലിക്കേഷൻ കൊടുക്കണം, എല്ലായിടത്തൊക്കെ ഒന്ന് ഗൂഗിൾ, എല്ലായിടത്തും ഒന്ന് സെർച്ച് ചെയ്യണം,
ഇല്ലേ, അതിൻ്റെ ജോബിൻ്റെ ഒക്കെ പോർട്ടൽസ് ഉണ്ട്, അവിടെയൊക്കെ ഒന്ന് പോയി രജിസ്റ്റർ ചെയ്യണം, അന്വേഷിക്കണം, അപ്പോഴാണ് അതിലേക്ക് നാം നടത്തപ്പെടുന്നത്. മൂന്നാമത്തതാണ് നോക്ക്. എന്ത് ചെയ്യുക? മുട്ടുക. മുട്ടുമ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? നോക്ക് പെർസിസ്റ്റൻ്റ്ലി, വാതിൽ തുറക്കപ്പെടുന്നത് വരെ മുട്ടുക. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരാളൊരു വാതിൽ മുട്ടുകയാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അകത്ത് ആരോ ഉണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് അന്വേഷിക്കുന്ന എന്തോ അതിൻ്റെ അകത്ത് ഇരിപ്പുണ്ട്, അതുകൊണ്ടല്ലേ മുട്ടുന്നത്. കാലിയായി കിടക്കുന്ന ഒരു ഒരു ആൾപ്പാർപ്പമില്ലാത്ത ഒരു വീട്ടിൽ ചെന്ന് നിങ്ങൾക്കറിയാം അതിൻ്റെ അകത്ത് ആരുമില്ലെന്ന്, ആരെങ്കിലും ചെന്ന് മുട്ടുമോ? നമ്മൾ ആരും ചെയ്യാറില്ല. എന്തുകൊണ്ടാണ്? അതിനകത്ത് നിന്നൊന്നും കിട്ടാനില്ല. എന്നാൽ അതിനകത്ത് ആളുണ്ട് എന്ന് മനസ്സിലായാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ മുട്ടിക്കൊണ്ടേയിരിക്കും. ഈ അവിടെ ചില സമയത്ത് ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ നമുക്ക് കോളിംഗ് ബെല്ലുണ്ട്, ഡോർഫോണുകളുണ്ട്. ഡോർഫോൺ എന്ന് പറഞ്ഞാൽ എന്താണ്? പലപ്പോഴും മുമ്പിൽ വീടിൻ്റെ വെളിയിൽ വന്നൊരാൾ നിന്നാൽ അകത്തുള്ളവർക്ക് ഒരു സ്ക്രീനിൽ കാണാം, ഇന്ന ആൾ വന്ന് നിൽക്കുന്നത് കാണാം, ഗേറ്റിലെത്തിയാലും കാണാം, അതിനുള്ള സംവിധാനങ്ങളുണ്ട്. മറ്റൊരു സാധനം ഞാൻ കണ്ടിട്ടുണ്ട്, ഡോറിൽ ഒരു ചെറിയൊരു ഹോള്, ആ ഹോളിനകത്തൊരു ലെൻസ് വെച്ചിട്ടുണ്ടായിരിക്കും, പല ഫ്ലാറ്റുകളിലും കാണാം. അതിലൂടെ നോക്കിയാൽ പുറത്ത് നിൽക്കുന്ന ആളുടെ ഫേസ് കാണാം, ഇത് കണ്ടിട്ട് തുറന്നാൽ മതി, അങ്ങനെയുള്ള സംഭവം. എന്നാൽ അന്നത്തെ കാലത്ത് ഇതൊന്നുമില്ല. ആകെ ചെയ്യേണ്ടത് എന്താണ്? ഇടിക്കുക, മുട്ടുക. ചിലപ്പോൾ ഒരാൾ ഉറങ്ങിക്കിടക്കുക, പെട്ടെന്ന് മുട്ടിയാൽ കേൾക്കണമെന്നില്ല, അല്ലെങ്കിൽ അകത്ത് മുഴുവൻ ടി വി വെച്ചൊക്കെ ഭയങ്കര കോലാഹലമാണ്, നമ്മളവിടെ ചെല്ലുമ്പോൾ പതുക്കെ മുട്ടിയാൽ കേൾക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? അതിനകത്ത് ആളുണ്ടെന്ന് ഉറപ്പായാൽ ഭയങ്കരമായി വേണ്ടി വന്ന് ഇടിക്കും നമ്മൾ. അപ്പോൾ ആ സമയത്ത് നാണക്കേടെല്ലാം മാറ്റിവെച്ച്, ലജ്ജ മാറ്റിവെച്ച് നമ്മൾ ഇടിക്കുക. പല പ്രാവശ്യം നന്നായി ഉറക്കെ മുറുക്കെ ഇടിച്ചു കഴിയുമ്പോൾ അകത്ത് നിന്ന് പ്രതികരണം ഉണ്ടാകും. അതുകൊണ്ട് മുട്ടുവിൻ, നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടും. ആരോടൊക്കെയോ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ വിടുതൽ, ഒരു വലിയ ബ്രേക്ക് ത്രൂ വരുവാൻ ആവശ്യമായ ഒരു ഫോർമുലയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നിങ്ങൾക്ക് തരുന്നത്. എന്താണ് ആ ഫോർമുല? ആസ്ക്, ASK എന്ന ഒരു തത്വമാണ്. എന്താണത്? ചോദിക്കുക, അന്വേഷിക്കുക, മുട്ടുക. പറഞ്ഞേ, ചോദിക്കുക, അന്വേഷിക്കുക, മുട്ടുക. ഹല്ലേലൂയ. അവിടെ ഒരു പ്രോഗ്രഷൻ കൂടെ കാണാം. ചോദിക്കുക എന്ന് പറഞ്ഞാൽ വാ കൊണ്ട് ചോദിച്ചാൽ മതി, ചോദിച്ച് നടക്കുക. എന്നാൽ സീക്ക് എന്ന് പറഞ്ഞത് അതിൻ്റെ അടുത്ത ലെവലാണ്. ഉദാഹരണത്തിന്, കുറേ നാളുകളായിട്ട് കണ്ടിട്ടില്ലാത്ത കൂടെ പഠിച്ചൊരു ഒരു സുഹൃത്തിനെ എനിക്ക് കാണണം, പക്ഷേ ഇപ്പോൾ ടച്ച് വിട്ടുപോയി. നമ്മൾ പറയാം ടച്ച് വിട്ടു, ഇപ്പോൾ ആളെ കണ്ടുപിടിക്കണം. നമ്മൾ ആദ്യം ചെയ്യുന്ന എന്താ? നമ്മൾ ആദ്യം ചെയ്യുന്നിട്ട് ചിലരോടൊക്കെ ചോദിക്കും, ഇന്ന ആൾ എവിടെയാണെന്ന് വല്ലപ്പെടുത്തോണ്ടോ. ചിലപ്പോൾ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ടെങ്കിൽ അതിലൊന്നും ചോദിക്കും, നമ്മളോട് കൂടെ പഠിച്ച ഇന്ന ഒരു ഒരു പുള്ളി ഉണ്ടായിരുന്നു, നമ്മളോട് പഠിച്ച ആ പുള്ളി എവിടെയാണ് താമസിക്കുന്നത്, ആർക്കെങ്കിലും പെടുത്തോണ്ടോ വാട്സപ്പ് ഗ്രൂപ്പിലിട്ട് ചോദിക്കും അല്ലേ. അന്നത്തെ ക്ലാസ്മേറ്റ്സിൻ്റെ ഒക്കെ ഗ്രൂപ്പുകളിൽ ഇട്ട് ചോദിക്കും, അല്ലെങ്കിൽ അറിയാൻ സാധ്യതയുള്ള ചിലരെയൊക്കെ വിളിച്ച് ചോദിക്കും. ഇല്ലെങ്കിൽ ആളെ കാണാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? പുറപ്പെടും. അടുത്തത് എന്താണ്? ചോദിച്ചു കഴിഞ്ഞാൽ അടുത്തത് അന്വേഷണമാണ്. പറഞ്ഞേ, ചോദിച്ചു കഴിഞ്ഞാൽ അടുത്തത് അന്വേഷണമാണ്. ചോദിച്ചു കഴിഞ്ഞാൽ അടുത്തത് അന്വേഷണമാണ്, അന്വേഷിച്ചിറങ്ങുകയാണ്. അപ്പം നമ്മൾ അവിടെ ചെന്ന് അന്വേഷിച്ച് ആ ലൊക്കേഷനിൽ എത്തുന്നു. അവിടെ എത്തിക്കഴിഞ്ഞാൽ അടുത്തത് എന്താണ്? മുട്ടലാണ് അല്ലേ. ആ വാതിലിൽ മുട്ടണം. ആളകത്തുണ്ടെങ്കിൽ വാതിലിൽ മുട്ടിയാൽ അത് തുറക്കപ്പെടും. ചോദിക്കുന്നവർ എങ്ങനെയാണ് ചോദിക്കേണ്ടത്? ധൈര്യത്തോടെ ചോദിക്കണം. എനിക്ക് കിട്ടും എന്ന ധൈര്യം, കാരണം ഓഫറുണ്ട്, ആസ്ക് ആൻഡ് ഇറ്റ് ഷാൽ ബി ഗിവൻ ടു യു. അതുകൊണ്ട് കിട്ടും എന്ന ധൈര്യത്തോടുകൂടെ ചോദിക്കുക. ചില യുവതി യുവാക്കന്മാരോട്, ചില മുതിർന്നവരോടൊക്കെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, പ്രാർത്ഥനയിൽ കർത്താവിതരണേ കർത്താവിതരണേ കർത്താവ്, ചിലരൊക്കെ ഇങ്ങനെ ഒരു ചൊല്ലുപോലെയാണ് പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത്. ഞാൻ ആരെ വിമർശിക്കുകയൊന്നുമില്ല. കർത്താവ് ഞങ്ങളെ അനുഗ്രഹിക്കണേ, കർത്താവ് ഞങ്ങൾ പാസ്റ്റർ അനുഗ്രഹിക്കണം, കർത്താവ് ഞങ്ങൾ ദേശത്തെ അനുഗ്രഹിക്കും, കർത്താവ് എല്ലാ സഭകളെയും അനുഗ്രഹിക്കണം, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. കാര്യം തെറ്റൊന്നുമല്ല, പക്ഷേ അതിലൊരു ഫോക്കസ്, ദാറ്റ്സ് എ ജനറിക് പ്രേയർ, ഇറ്റ്സ് എ ജനറൽ പ്രേയർ. എല്ലാവരും അനുഗ്രഹിക്കണമേ, അപ്പോൾ ഞാൻ എല്ലാവരും അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഒരു തൃപ്തി കിട്ടി ഞാൻ കിടന്നുറങ്ങും. എന്നാൽ ചോദിക്കുമ്പോൾ രണ്ടാം സങ്കീർത്തനത്തിൽ എട്ടാം വചനമാണെന്ന് എനിക്ക് തോന്നുന്നു, എന്നോട് ചോദിച്ചുകൊള്ളുക, ഞാൻ ജാതികളെ അവകാശമായും ഭൂമിയുടെ അറ്റങ്ങളെ കൈവശമായും തരും. വളരെ സ്പെസിഫിക്കായി ചോദിച്ച്
മേടിക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടായിരിക്കണം. എന്താണ് നിന്റെ ആവശ്യം? കർത്താവ് അനുഗ്രഹിക്കണേ, കർത്താവ് അനുഗ്രഹിക്കണേ, കർത്താവ് അനുഗ്രഹിക്കണേ, കർത്താവ് എന്താ നിനക്ക് വേണ്ട കൊച്ചേ, പറഞ്ഞാൽ മതി. അത് കാര്യം പറ, എല്ലാ ദിവസവും കർത്താവ് അനുഗ്രഹിക്കണേ, കർത്താവ് അനുഗ്രഹിക്കണേ, ഞാൻ എവിടെ അനുഗ്രഹിക്കണ്ടേ? വളരെ വ്യക്തതയോടെ, വളരെ വ്യക്തതയോടെ ചോദിക്കുക. അടുത്ത ലെവൽ എന്താണ്? സീക്ക്. എങ്ങനെ? ജാഗ്രതയോടെ, കൃത്യമായി എല്ലാ ദിവസവും പ്രഭാതത്തിൽ എഴുന്നേറ്റ് ദൈവമുഖം അന്വേഷിച്ച് ചെല്ലാമെങ്കിൽ കണ്ടെത്തിയിരിക്കും. ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞിട്ടുണ്ടല്ലോ, പണ്ട് കാലത്ത് ഞാൻ ദൈവത്തെ അന്വേഷിക്കാൻ, ദൈവത്തെ തേടുന്ന ആദ്യ കാലങ്ങളിൽ 3 മണി വെളുപ്പിനൊക്കെ ഞാൻ എഴുന്നേൽക്കും, 4 മണിക്ക് ചില ദിവസങ്ങളിൽ എഴുന്നേൽക്കും, ബൈബിൾ വായിക്കാൻ തുടങ്ങും, പ്രാർത്ഥിക്കാൻ തുടങ്ങും, അന്നത്തെ അറിവിൽ പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങും. അതുകൊണ്ട് ജാഗ്രതയോടുകൂടെ എന്തന്വേഷിക്കണം? ജോലിയാകട്ടെ, എന്തോ ആകട്ടെ, ഒരു ജീവിതപങ്കാളി വേണം. അന്വേഷിക്കുകയാണെങ്കിൽ ജാഗ്രതയോടെ അന്വേഷിക്കുക. അടുത്തതെന്താണ്? മുട്ടുക. മുട്ടുക എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് മുട്ടേണ്ട ആവശ്യമേ ഇല്ല, കാരണം കോളിംഗ് ബെല്ലുണ്ട്, അല്ലെങ്കിൽ വിളിച്ചു പറഞ്ഞിട്ട് ചെന്നാൽ മതി. എന്താ അതിൻ്റെ അർത്ഥം? എന്താ അതിൻ്റെ അർത്ഥം? ഇറ്റ് ഈസ് ടു അപ്രോച്ച്, സമീപിക്കുക. ഹലോ, ദൈവത്തെ സമീപിക്കുക. ഡ്രോ യുവർ സെൽഫ്സ് ടു ഗോഡ്, ദൈവത്തിൻ്റെ അടുക്കലേക്ക് സമീപിക്കുക. അപ്പൊ മുട്ടുക എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് അപ്രോച്ച് ദ സോഴ്സ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ കാര്യം എല്ലാവർക്കും ക്ലിക്കായിട്ടുണ്ടെങ്കിൽ ഇന്ന് മുതൽ നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം വിപ്ലവകരമായി മാറാൻ പോകും. ഈ പുസ്തകം കയ്യിലുള്ളവര് ഒന്നുകൂടി വായിക്കുക. പണ്ട് വായിച്ച് എവിടെയെങ്കിലും പൊടി പിടിച്ച് കിടപ്പുണ്ടായിരിക്കും, എടുത്ത് ഒന്നുകൂടി വായിക്കുക. കൈവശം ഇല്ലാത്തവർ ആമസോണിലോ അല്ലെങ്കിൽ ബ്ലെസ്സിംഗ് ടു ദ റിസോഴ്സസിൻ്റെ വെബ്സൈറ്റിലോ, ബ്ലെസ്സിംഗ് ടു ദ വെബ്സൈറ്റിലോ ഒക്കെ ചെന്ന് ഇത് എങ്ങനെയെങ്കിലും കൈവശമാക്കി വായന തുടങ്ങുക. അധികം സമയം കൊടുക്കില്ല ഇത് വായിക്കാൻ, പക്ഷേ വായിച്ച് തീർക്കുന്നില്ലല്ല, അത് അപ്ലൈ ചെയ്യുക. എന്താണ്? ഇന്നൊരു സാക്ഷ്യം വല്ലതും കേൾപ്പിക്കാനുണ്ടോ? ആരും ഈ സമയത്ത് സ്റ്റോപ്പ് ചെയ്യരുത്, മുഴുവൻ വീഡിയോ കാണണം. ഒരു സാക്ഷ്യം നമ്മൾ കേൾക്കാൻ പോകുക, അതിനുശേഷം നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും, നമ്മൾ പാടി ദൈവത്തെ സ്തുതിക്കും. എന്നിട്ട് പെരുകിയുള്ളൂ, ഇന്ന് വൈകിട്ട് 7 മണിക്ക് കീപ് ദ ഫയർ ബേണിംഗ്, ആത്മീയ ജ്വലിപ്പിക്കുക, റിവൈവൽ പ്രെയർ, ഉണർവിൻ്റെ പ്രാർത്ഥന നടക്കാൻ പോകുക. ഒന്ന് കേൾപ്പിച്ചേ. ഇത് ഈ ഒരു സാക്ഷ്യം ആക്ച്വലി ഒരു പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ജോലിയുടെ കാര്യത്തിൽ ഒരു അത്ഭുതം ചെയ്യപ്പെട്ടു. പ്രാർത്ഥനയുടെ സാക്ഷിയാണിത്, നമുക്കൊന്ന് കേൾക്കാം. ഇത് സന്ധ്യ ജൂബിൻ നിന്നാണ്. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് സന്ധ്യ ജുബിൻ, ഞാൻ കോട്ടയത്തിൽ നിന്നുമാണ്. എൻ്റെ ഭർത്താവ് ജുബിൻ വർഗീസിന് ജോലി ലഭിച്ചതിനായിട്ടുള്ള ഒരു സാക്ഷ്യം പറയുവാനാണ് ഞാൻ വീണ്ടും വന്നിരിക്കുന്നത്. 1 വർഷത്തോളമായി ഞങ്ങൾ ജോലിയില്ലാതെയും ഭയങ്കര കടഭാരത്തോടും സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ സ്ഥിരം ബ്ലെസ്സിംഗ് ടുഡേയുടെ പ്രെയർ കാണുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ എനിക്ക് ബ്രദർ ഡാമിയൻ്റെ പേഴ്സണൽ വാട്സപ്പ് നമ്പർ കിട്ടുകയും ഞാൻ ആ നമ്പറിലേക്ക് പ്രെയർ റിക്വസ്റ്റ് അയക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ബ്രദർ തിരിച്ചു മറുപടി തന്നു, പ്രാർത്ഥിക്കുക, വിഷമിക്കുകയൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഭർത്താവ് മുംബൈയിലേക്ക് ഒരു ഇൻ്റർവ്യൂവിന് വീണ്ടും പോയി. ആ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ പോയപ്പോഴും ഞാൻ ബ്രദറിന് പ്രെയർ റിക്വസ്റ്റ് ഇട്ടിരുന്നു. അപ്പോൾ ആ ഇൻ്റർവ്യൂവിൽ വിജയിക്കുകയും ചെയ്തു. മെഡിക്കൽ റിപ്പോർട്ടുകളെല്ലാം പോസിറ്റീവായി വരികയും തന്നു ചെയ്തു. അങ്ങനെ അപ്പോൾ ഈ ഫാസ്റ്റിംഗ് പ്രെയർ, 21 ദിവസത്തെ ഫാസ്റ്റിംഗ് പ്രെയർ വന്നു. ഈ ഫാസ്റ്റിംഗ് പ്രെയറിൽ എൻ്റെ ഭർത്താവ് ഉപവാസം എടുക്കുകയും ഞാനും അതിനോടൊപ്പം ഉപവാസം എടുക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഈ ഫാസ്റ്റിംഗ് പ്രെയർ അവസാനിക്കുന്ന ഇന്ന് 21-ാമത്തെ ദിവസത്തിൽ എൻ്റെ ഭർത്താവിന് എയർ ഇന്ത്യയിൽ പുതിയ ജോലി ലഭിച്ചതിനും ഇന്ന് ജോയിൻ ചെയ്യാൻ കഴിഞ്ഞതിനും ഞാൻ യേശുവിനോട് ഒരുപാട് നന്ദി പറയുന്നു. എല്ലാ ദൈവനാമത്തിൻ്റെ മഹത്വം ഉണ്ടാകട്ടെ. ആമേൻ. 21-ാമത്തെ ദിവസം മറുപടി വന്നു. അതിപ്പോ ഡാനിയലിന് മറുപടി വന്ന പോലെ ആയിപ്പോയല്ലോ. 21 ദിവസം അല്ലേ? തടുത്ത് ഉച്ചയ്ക്ക് വരുന്നു പാർസി പ്രഭു, എയർ ഇന്ത്യയിൽ അദ്ദേഹത്തിന് ജോലി ലഭിച്ചു. എല്ലാവരും പിരിച്ചുവിടുന്ന സമയത്ത് ജോലി. ഞാൻ പ്രാർത്ഥിക്കാൻ പോവാ. കരങ്ങൾ ഇങ്ങോട്ട് നീറ്റി പിടിച്ച് കർത്താവേ, ഈ സഹോദരങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ജോലി വേണ്ടവർക്ക് അങ്ങ് ജോലി കൊടുക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ അവർ പ്രാർത്ഥിക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്, മുട്ടുന്നുണ്ട്. ഇനി കർത്താവേ അത്ഭുതകരമായ അവർക്ക് ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗികളെ അങ്ങ് സൗഖ്യമാക്കണമേ. പരിശുദ്ധാത്മാവിൽ ഞാൻ മനസ്സിലാക്കുന്ന വിശാലമായ ദൈവപ്രവൃത്തികൾ നടക്കുകയാണ്, വളരെ വിശാലമായ ചില ദൈവപ്രവൃത്തികൾ നടക്കുന്നു.
ഹാലേലൂയ ഹാലേലൂയ ഹാലേലൂയ. മുടങ്ങിക്കിടക്കുന്നതെല്ലാം യേശുവിൻ്റെ നാമത്തിൽ കൈവശം വരട്ടെ. ഒത്തിരി പേരുടെ കടബാധ്യതകൾ മാറിപ്പോകുന്നതായി ഞാൻ എൻ്റെ ഉള്ളിൽ മനസ്സിലാക്കുന്നു. അതുകൂടാതെ വാടക പോലും കൊടുക്കാനില്ലാതെ പ്രയാസപ്പെടുന്നവർ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതകരമായി അവർക്ക് വേണ്ടി പ്രവർത്തിക്കണേ. പലർക്കും പ്രൊമോഷൻ കിട്ടുകയാണ് വാടക വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക്. ദൈവം നല്ല വഴികൾ തുറക്കുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. എന്നാൽ അതോടൊപ്പം ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ മുട്ടുന്ന കാര്യമൊക്കെ പറഞ്ഞെങ്കിലും വെളിപാട് പുസ്തകം 3:20 എത്തുമ്പോൾ യേശു മുട്ടുന്നതായി നമ്മൾ കാണുന്നുണ്ട്. വായിച്ചിട്ടുണ്ടോ? ഇതാ ഞാൻ വാതിക്കിൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്ന് ഞാൻ അവൻ്റെ അകത്ത് വരികയും ഞാൻ അവനുമായി അത്താഴം കഴിക്കുകയും ചെയ്യും. ഇപ്പം നമ്മളോട് മുട്ടാൻ പറയുക മാത്രമല്ല, യേശു നമ്മളുടെ ഹൃദയവാതിലൊക്കെ മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആരുണ്ട് യേശുവിന് വേണ്ടി ജീവിതം തുറന്നു കൊടുക്കാൻ? അങ്ങനെയുള്ളവർ നെഞ്ചിൽ കൈവച്ചതിനോട് ചേർന്ന് പ്രാർത്ഥിക്കുക, യേശുവേ എൻ്റെ ഹൃദയത്തിൻ്റെ വാതിൽ ഞാൻ തുറക്കുകയാണ്, അങ്ങകത്ത് വരണമേ. എന്നോടൊപ്പം വസിക്കണേ, നമുക്ക് ഒരുമിച്ച് ജീവിക്കാം, ഒരു കൂട്ടായ്മയിൽ ജീവിക്കാം. കർത്താവേ, അങ്ങേ പിരിഞ്ഞൊരിക്കലും ഞാൻ പോകയില്ല. ഏകാന്തത അനുഭവിക്കുന്ന ചില വ്യക്തികൾ, പ്രത്യേകിച്ച് ജോലി സ്ഥലത്ത്, വിദേശ രാജ്യത്ത് എവിടെയോ ജോലിയിലായിരിക്കുന്ന സഹോദരിമാരും സഹോദരന്മാരും, ഒരുപക്ഷെ IT ഫീൽഡിലായിരിക്കാം, ഒരു ലേബർ ക്യാമ്പിലായിരിക്കാം, ഒരു ഹോസ്പിറ്റൽ നേഴ്സായിരിക്കാം, മെയിൽ നേഴ്സായിരിക്കാം, ഫീമെയിൽ നേഴ്സായിരിക്കാം, ഒരു ഡോക്ടറായിരിക്കാം, പക്ഷെ ഭയങ്കരമായ ഏകാന്തത. കർത്താവ് ഇങ്ങനെ പറയുന്നു, ഇന്ന് മുതൽ നീ ഒരിക്കലും ഏകാന്തത അനുഭവിക്കില്ല, എൻ്റെ സാന്നിധ്യം ഞാൻ നിനക്ക് തരും. എവിടെ പോയാലും യേശു കൂടെ വരും. ആ ഏകാന്തതയും ശൂന്യതയും കർത്താവ് എടുത്തു മാറ്റുകയാണ്. രോഗങ്ങളെ കർത്താവ് എടുത്തു മാറ്റുന്നതിനായി നന്ദി. കുഞ്ഞുങ്ങളില്ലാത്ത കുഞ്ഞുങ്ങളെ കൊടുക്കുന്നതിനായി നന്ദി. ബ്ലെസ് ഫാദർ. സരസു എന്ന് പറയുന്ന പേരുള്ളൊരു സഹോദരിയെ കർത്താവ് ഇപ്പോൾ തൊടുന്നതായി ഞാൻ കാണുന്നു. എന്നും കണ്ണുനീരാണ്. കർത്താവ് ഇന്നത് തുടച്ചു കളയുക, ആ പ്രശ്നങ്ങൾക്ക് വിടുതൽ നൽകുക. കർത്താവ് അങ്ങനെ ചെയ്തതിനായി നന്ദി. നമുക്ക് ചേർന്ന് പാടാം. You are